ബോയ്സ് ആൻഡ് ഗേൾസ്, വെൽക്കം ടു പ്ലാറ്റ്ഫോം 7. പ്ലാറ്റ്ഫോം 7 ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ സൂറത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നത്. ഇവിടെ ഒരു അടിപൊളി യാത്രയാണ് ബോംബെക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം സൂറത്തിൽ നിന്ന് മുംബൈ സെൻട്രലിലേക്കുള്ളൊരു അടിപൊളി യാത്രയുടെ തുടക്കമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനുമുമ്പ് ഒരു യുണീക്ക് സാധനം ഞാനിവിടെ കാണിച്ചു തരാം. ഇവിടെ ഒരു WDS-4 നിൽക്കുന്നുണ്ട്, അതൊന്ന് കണ്ടേക്കാം. ഇതാണ് WDS-4. ഇത് പഴയ ഷണ്ടിങ് ലോക്കോമോട്ടീവാണ്, ഹൈഡ്രോളിക് പവർഡ് ലോക്കോമോട്ടീവ് ആയിരുന്നു. ഇങ്ങനത്തെ ലോക്കോമോട്ടീവ്സ് ഒന്നും ഇപ്പോൾ ബാക്കിയില്ല. ഇതിവിടെ പ്ലിന്ത് ചെയ്ത് വെച്ചിട്ടുണ്ട് സൂറത്ത് സ്റ്റേഷന് മുന്നിൽ. എന്നാൽ നമുക്ക് പെട്ടെന്ന് സൂറത്ത് സ്റ്റേഷനുള്ളിലേക്ക് പോകാം, നമ്മുടെ യാത്ര നടത്താം. അപ്പോൾ ഇതാണ് സൂറത്ത് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മളിന്ന് റെയിൽവേ സ്റ്റേഷൻ ഉള്ളിലേക്ക് പോവുകയാണ്. തിരക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് തിരക്ക്. ഈ തിരക്ക് കുറഞ്ഞ സമയമേ ഇല്ലാന്ന് തോന്നുന്നു. എപ്പോഴും തിരക്കാണ് ഇവിടെ. ഇന്നലെ രാത്രി വന്നപ്പോഴും തിരക്കായിരുന്നു, ഇപ്പോഴും തിരക്കായിരുന്നു. എന്താ പറയുക, നമ്മുടെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കിയേക്കാം. From Surat to Mumbai Central will depart at its scheduled time at 5 hours 10 minutes from platform number 4. Thank you. പ്ലാറ്റ്ഫോം നമ്പർ 4-ൽ നമ്മുടെ ട്രെയിൻ പുറപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ട്രെയിൻ 12922 ഫ്ലൈയിങ് റാണി എക്സ്പ്രസ് ആണ്. നമുക്ക് ഈ സബ്വേ വഴി കയറി നമുക്ക് പോകാം. സബ്വേ പ്ലാറ്റ്ഫോം 4-ൽ പോകുമെന്ന് എനിക്കറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. പ്ലാറ്റ്ഫോം നമ്പർ 4 എന്ന് വെച്ചാൽ നേരെ ഒരു ആരോ കിട്ടുന്നുണ്ട്. ഇന്നത്തെ യാത്ര ഫ്ലൈയിങ് റാണി എക്സ്പ്രസ്സിലാണ്. ഫ്ലൈയിങ് റാണി എന്ന് പറയുന്ന സൂറത്തിൽ നിന്ന് ആരംഭിച്ച് മുംബൈ സെൻട്രലിൽ അവസാനിക്കുന്ന ഒരു ഇൻ്റർസിറ്റി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സാണ്. ഈ ട്രെയിനൊരു വളരെ വലിയ പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്താണ് എന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചത്. പ്ലാറ്റ്ഫോം 4-ലെത്തി. ഇതാണ് ആ പ്രത്യേകത. എന്താണെന്ന് മനസ്സിലായോ? ഇന്ത്യയിൽ ഇന്നിപ്പോൾ നിലവിലുള്ള ഏക non-AC ഡബിൾ ഡെക്കർ കോച്ച്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്ന കോച്ച്. 016062 D3 2001 ബിൽറ്റ് ഡബിൾ ഡെക്കർ non-AC കോച്ചാണ്. എന്താ പറയുക, ഈ കോച്ചുകൾക്ക് ഇനി അധികം ആയുസില്ല. കാര്യം അവർ ഈ ട്രെയിനിൻ്റെ LHB കൺവേർഷൻ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ LHB കൺവേർഷൻ അപ്രൂവ് ആയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അധികം താമസിച്ച സാധാരണ LHB സെക്കൻഡ് ക്ലാസ് കോച്ചുകൾ വരും. നമുക്ക് ഇതിൻ്റെ ഉൾവശം ഒന്ന് കണ്ടേക്കാൻ തരും. ഡബിൾ ഡെക്കർ ആയതുകൊണ്ട് തന്നെ അവർ വീതി കൂടിയ വാതിലുകളാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കാരണം കൂടുതൽ യാത്രക്കാരുണ്ടല്ലോ. സീറ്റുകൾ 2 ഡെക്കായിട്ടാണ് അറേഞ്ച് ചെയ്യുന്നത്. അപ്പർ ഡെക്കും ലോവർ ഡെക്കും. അപ്പർ ഡെക്കിൽ കുറച്ച് സീറ്റുണ്ട്, അതുപോലെ ലോവർ ഡെക്കിൽ കുറച്ച് സീറ്റുണ്ട്. എൻ്റെ സീറ്റ് ലോവർ ഡെക്കിലാണ്. ഞാൻ പെട്ടെന്ന് അപ്പർ ഡെക്ക് കാണിച്ചു തരാം. പൊക്കം വളരെ കുറവാണ്, തല ഇടിക്കും. എനിക്ക് തന്നെ കറക്റ്റാണ് പൊക്കം. കൂടുതൽ പൊക്കമുള്ള ആൾക്കാർ സൂക്ഷിക്കണം. കൂടുതൽ ചിത്രങ്ങൾ ഞാൻ ലാസ്റ്റ് സ്റ്റോപ്പ് കാണിച്ചു തരാം. നേരെ ലോവർ ഡെക്കിലേക്ക് പോകാം. ഇതാണ് ലോവർ ഡെക്കിലേക്കുള്ള വഴി. റൈറ്റ് സൈഡിൽ ഫോർവേഡ് ഫേസിംഗ് വിൻഡോ ആണ് നമ്മുടെ. അതാണ് ട്രെയിനിൻ്റെ ഇൻറ്റീരിയേഴ്സ്. നമ്മുടെ സീറ്റ് പോയി പിടിച്ചാണ്. അപ്പോൾ അങ്ങനെ സൂറത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉദ്ദനയിലെത്തി. ഇരുട്ടാണ്ടൊക്കെ ആയിട്ടൊന്നും പിടിക്കാൻ പറ്റില്ല. നേരെ വെളുത്തിട്ട് ബാക്കി നോക്കാം.
അമൽസാഡ് എന്ന് പറഞ്ഞ സ്റ്റേഷനാണ്. ഏതൊരു ട്രെയിൻ ഇപ്പോൾ ഓവർടേക്ക് ചെയ്ത് പോയി. അപ്പുറത്തെ സൈഡിലിരിക്കുക, നല്ല തണുപ്പ്. ഇതാണ് നമ്മുടെ കോച്ച്. എൻ്റെ സീറ്റ് അപ്പുറത്തെ സൈഡിലാണ്. ഇപ്പോൾ ഞാൻ റൈറ്റ് സൈഡിൽ നിന്ന് വിചാരിച്ചു, പക്ഷേ റൈറ്റ് സൈഡിലല്ല, ലെഫ്റ്റ് സൈഡിലാണ്. അത് എൻ്റെ സീറ്റിൻ്റെ ജനലാണെങ്കിൽ അടയത്തുമില്ല, നല്ല തണുപ്പുണ്ട്. മൊത്തം 136 പേർക്കാണ് ഈ സീറ്റിൽ സ്ഥലമുള്ളത്. തണുപ്പ് കാരണം ഡോറൊക്കെ പകുതി അടച്ചിട്ടിരിക്കുക. വളരെ പെട്ടെന്നാണ് ഓവർടേക്ക് കഴിഞ്ഞ് വിട്ടത്. ഓട്ടോമാറ്റിക് തിയേറ്ററിൽ നിന്നു. അമൽസാഡ് എന്നാണ് സ്റ്റേഷൻ്റെ പേര്. ഒരിക്കൽ കൂടി ഇൻറ്റീരിയേഴ്സ്. ഇത് ഇൻ്റർമീഡിയറ്റ് ലെവലാണ്. അത് ഡോറിൻ്റെ അതേ ലെവലുള്ള സീറ്റാണിത്. ഇവിടെ ഏകദേശം ഒരു 10 പേർക്ക് കഴിക്കാനുള്ള സ്ഥലമുണ്ട്. സീറ്റുകൾ വലിയ സുഖമില്ല. സീറ്റുകൾ ഭയങ്കര ടൈറ്റാണ്, ഹാർഡാണ്. കാല് വയ്ക്കാനും തീരെ സ്ഥലമില്ല. താഴത്തെ ഇരുന്നിട്ട് കാല് വയ്ക്കാനും കാലൊക്കെ വേദിച്ച് ഞാൻ എനിക്ക് വന്നു. നല്ല തണുപ്പുമുണ്ട്. നമ്മളിപ്പോൾ ജസ്റ്റ് ബിലിമോറ എന്ന് പറയുന്ന സ്റ്റേഷനിലെത്തി. ഇന്ന് എനിക്കൊന്ന് 7 or 8 ഇങ്ങനത്തെ ഡബിൾ ഡെക്കർ കോച്ചുകളുണ്ട്. എല്ലാം ഡബിൾ ഡെക്കർ കോച്ചുകളല്ല, കുറേ സാധാരണ കോച്ചുണ്ട്. നേരം എടുത്തു കഴിയുമ്പോൾ ബാക്കി കാണിക്കാൻ പറ്റുമായിരിക്കും. മെയിനായി സിഗ്നൽ പച്ചയാണ്, നമ്മുടെ സിഗ്നൽ കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇത് ഓവർടേക്ക് ആണോ എന്നറിയില്ല. ഒരേ സ്റ്റേഷനിൽ ഒരേ പ്ലാറ്റ്ഫോമിൽ 2 സമയം കാണിക്കുന്ന പ്രതിഭാസം നിങ്ങൾ ആരോടെങ്കിലും കണ്ടിട്ടുണ്ടോ? പ്ലാറ്റ്ഫോം നമ്പർ 3 നിൽക്കുന്നവർക്ക് 6:29, 2 നിൽക്കുന്നവർക്ക് 6:28 സമയം. ഓവർടേക്കാണ്. പ്ലാറ്റ്ഫോം നമ്പർ 2 കൂടെ ഫാസ്റ്റ് വണ്ടി പോകുന്നുണ്ട്. ആരും ട്രാക്ക് കടക്കരുതെന്ന്. വരുന്നുണ്ട്. ബാന്ദ്രയിലേക്ക് വന്ന യുവ എക്സ്പ്രസ് ആയിരുന്നു. അങ്ങനെ അത് പോയി. ഇപ്പം ഉടനെ നമുക്ക് സിഗ്നൽ ആവുമായിരിക്കും. അപ്പോൾ ഇതാണ് വണ്ടി. സുരത്ത് മുംബൈ ഫ്ലൈയിങ് റാണി 12922. ഇതാണ് നമ്മുടെ കോച്ച്. ആസാദി കാ അമൃത് മഹോത്സവിൻ്റെ ഒരു സ്പെഷ്യൽ ലിവറിയാണ് ചെയ്തിരിക്കുന്നത്. സെലിബ്രേറ്റിംഗ് 75 years ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ ലിവറിയാണ്. 016062 ആണ് നമ്മുടെ കോച്ച്. 2001 ബിൽട്ടാണ്. ICF ആയിരിക്കും മിക്കവാറും. ബിൽട്ട് RCF എന്നാണ് എഴുതിയിരിക്കുന്നത്. റെയിൽ കോച്ച് ഫാക്ടറി കപൂർത്തലാണ് പണിതിരിക്കുന്നത്. 2001 2024 വരെ POH ഉണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി. വേറെ ഏതോ പ്ലാറ്റ്ഫോം നമ്പർ 1 കൂടെ വണ്ടി. പ്ലാറ്റ്ഫോം നമ്പർ 1 കൂടെ 2 ലൈറ്റിലൊക്കെ പോകുന്നുണ്ട്. മെയിൻ ലൈനിലെ സിഗ്നൽ വീണ്ടും പച്ചയായിട്ടുണ്ട്. വീണ്ടും ഒരു ഓവർടേക്കാന്ന് തോന്നുന്നു. നേരം പതുക്കെ വെളുത്തു തുടങ്ങി. ചെറുതായിട്ട് സൂര്യൻ പുറത്തു വന്നു തുടങ്ങി. സമയം 6:36. സോ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ബോയ്സ് ആൻഡ് ഗേൾസ്, വെൽക്കം ടു പ്ലാറ്റ്ഫോം 7. It's been quite some time since this video started. Based on popular demand, I've been doing more of Malayalam videos now. So we're right now at Bilimora station, waiting for an overtake probably. We are traveling on the Flying Ranee from Surat to Mumbai Central, and we have been here at Bilimora since the last 10 minutes or so. We were overtaken a little while ago by the Yuva Express, and I think we are waiting for one more overtake now. ഈ കോച്ചിലെ പ്ലാറ്റ്ഫോമിൻ്റെ ലെവലിലായതുകൊണ്ട് തന്നെ പൊടി അടിച്ച് കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പൊടി കുറയ്ക്കാൻ വേണ്ടി ഇങ്ങനത്തെ പ്രൊജക്ഷൻസ് കൊടുത്തിട്ടുണ്ട്.
പ്രൊജക്ഷൻസ് ഉള്ളതുകൊണ്ട് പൊടി കുറയും. മുകളിലത്തെ സീറ്റുകൾക്ക് ഷട്ടറില്ല, ഗ്ലാസ് മാത്രമേ ഉള്ളൂ. ഇനി ഷട്ടറില്ല, ഗ്ലാസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. താഴെ ഷട്ടറും ഗ്ലാസും രണ്ടും ഉണ്ട്. പോയതായിരുന്നു ന്യൂഡൽഹി മുംബൈ സെൻട്രൽ, മുംബൈ രാജധാനി, അഥവാ ഇപ്പോൾ തേജസ് രാജധാനി എന്നറിയപ്പെടുന്നുണ്ട്. തേജസ് കോച്ചുകളായിരുന്നു അത്. അപ്പോൾ രാജധാനി പോയി. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഓവർടേക്ക് ചെയ്ത് പോയി, നമ്മൾ പുറപ്പെട്ടു. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മളോട് പിടിച്ചിട്ടേണ്. ബിലിമോറിക്ക് ഒരു നാരോ ഗേജ് സൈഡുണ്ട്. അതെവിടെയാണെന്ന് എനിക്കറിയില്ല, ഇരുട്ടായതുകൊണ്ട് അത് പിടിക്കാനും പറ്റിയില്ല. ജസ്റ്റ് ബിലിമോറി. ഈ മറ്റു സൈഡിൽ കാണുന്ന 2 ട്രാക്കുകൾ പുതിയതായിട്ട് ചെയ്യുന്ന ഡെഡിക്കേറ്റഡ് ഫ്ലൈറ്റ് കാർഡാണ്, വെസ്റ്റേൺ ഡെഡിക്കേറ്റഡ് ഫ്ലൈറ്റ് കാർഡാണ്, WDFCയുടെ ട്രാക്കുകളാണത്. നല്ല തണുപ്പായതുകൊണ്ട് എന്തായാലും ഡോർ തുറന്നു വയ്ക്കാൻ പറ്റില്ല, ഡോർ അടയ്ക്കാൻ പോവാണ്. നമ്മളിപ്പോൾ വൽസാഡ് സ്റ്റേഷനിലേക്ക് എത്താണ്. കുറേ സ്ഥലപ്പേരുകൾ എഴുതിയിട്ടുണ്ട്. ഇതിനാണ് ഇതിപ്പോൾ വൽസാഡ്, വഡോദര, ജാംനഗർ, വഡ്നഗർ, കുറേ സ്ഥലപ്പേരുകളുണ്ട്. ഇതിപ്പോൾ വണ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല. അപ്പുറത്തെ സൈഡിലൊന്നും ഉണ്ടാക്കുന്നത്. सूरत से चलकर मुंबई सेंट्रल को जाने वाली प्लेटफॉर्म क्रमांक 3 पर आ चुकी है. धन्यवाद. അങ്ങനെ വൽസാഡിന് പുറപ്പെട്ടു. May I have your attention please? Train number 12922 Flying Ranee superfast from Surat to Mumbai Central has arrived on platform.
Hammal gareem gareem. Sheikh Hammal. Hammal gareem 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 gareem. Sheikh Hammal. Asta Hammal Sheikh Hammal. Hammal gareem gareem. Sheikh Hammal. Hello, Raj बोल रहा है. നമ്മളിപ്പോൾ ഡഹാനൂർ റോഡ് സ്റ്റേഷനിലെത്തി. എങ്ങനെയൊക്കെ എവിടെയൊക്കെ പോയാലും ബ്രേക്ക്ഫാസ്റ്റിന് ഈ സാധനം തന്നെ കിട്ടും. ഇതിൽ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. നമ്മളിപ്പോൾ അടുത്ത സ്റ്റേഷനിൽ പാൽഘർ എത്താറായി. അപ്പോൾ പാൽഘർ സ്റ്റേഷനിലേക്ക് കയറും. ഇത് കഴിച്ചിട്ട് കുറച്ച് നേരം ഡോറിൽ പോയി നിൽക്കാമെന്ന് വിചാരിക്കുന്നു.
ഇവിടെ നിന്ന് ദിവയിലേക്കുള്ള റെയിൽവേ ലൈൻ വന്നത് ദിവ നമ്മുടെ മംഗള എക്സ്പ്രസിൽ കൂടെ വന്നിട്ട് ഈ ലൈനെ കാണിച്ചായിരുന്നു. ഈ ലൈനല്ല, ഈ ലൈനിൻ്റെ അങ്ങേയറ്റം. നമുക്ക് ഈ ലൈൻ പോയിട്ട് സെൻട്രൽ റെയിൽവേയിൽ ദിവയിൽ പോയി ജോയിൻ ചെയ്യും. നമ്മുടെ രാജധാനി എക്സ്പ്രസ്, അതുപോലെ ഗുജറാത്തിൽ നിന്ന് കേരളത്തിലുള്ള ട്രെയിനുകളൊക്കെ ഈ ലൈൻ വഴിയാണ് പോകുന്നത്. ആ ലൈൻ നമുക്ക് എത്രയും പെട്ടെന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു അവസരം ലഭിക്കട്ടെ ഇനിയും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ ബോംബെയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. വസായി റോഡ് കഴിഞ്ഞു. ഇനി കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ ബോംബെയിലത്തെ ആദ്യത്തെ സ്റ്റോപ്പായി ബോറിവിലി എത്താം. ഞാൻ തിരിച്ച് സീറ്റിലോട്ട് പോകട്ടെ. കാര്യം ഒരുപാട് പേരോട് ഇറങ്ങാനുണ്ടാവും. ഇവിടെ സാധനങ്ങളൊന്നും നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ബോറിവിലയാണ് നിൽക്കുന്നത്. ബോറിവിലി എന്ന് പറയുമ്പോൾ മുംബൈ നഗരത്തിൻ്റെ ഉള്ളിലുള്ള ഒരു നഗരമാണ്. ബോറിവിലിയിൽ നിന്ന് പുറപ്പെടുകയാണ്. മുംബൈ, അതായത് ബൃഹൻ മുംബൈ മുനിസിപ്പൽ ലിമിറ്റ്സ് എന്ന് പറയാൻ തുടങ്ങുന്നത് ദഹിസറിലാണ്. നമ്മൾ ബോറിവിലിയിലെത്തി. ദഹിസർ അടുത്ത സ്റ്റേഷനാണ് ബോറിവിലി. കൊടിവീശി നമ്മളങ്ങനെ ബോറിവിലിയിൽ നിന്ന് സ്റ്റാർട്ട് ആവുകയാണ്. മുകളിലത്തെ ഡെക്കിൽ സീറ്റ് കാലിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു വിൻഡോ ഉണ്ടെങ്കിൽ അവിടെ പോയി നിന്നെല്ലാം കുറച്ച് വിഷ്വൽസ് എടുക്കാം. അവിടുന്ന് അപ്പർ ഡെക്കിലെ കാഴ്ച എങ്ങനെയുണ്ടെന്ന് കാണാം. നമ്മൾ അപ്പർ ഡെക്കിലെത്തി. ഇതാണ് അപ്പർ ഡെക്ക്. അപ്പർ ഡെക്കിൽ തീരെ ഹെഡ് സ്പേസ് ഇല്ല. നമുക്ക് ഇവിടെ ഇരുന്നൊന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ അപ്പർ ഡെക്കിൽ ഷട്ടറല്ല, ഇങ്ങനത്തെ ഗ്ലാസ് ആണ്, പൊക്കുന്ന ഗ്ലാസ് ആണ് അപ്പർ ഡെക്കിലുള്ളത്. അപ്പോൾ അപ്പർ ഡെക്കിൽ വന്നിരിക്കേണ്ട നമുക്ക് ഇവിടുന്ന് ഒന്ന് രണ്ട് വീഡിയോ എടുത്ത് നോക്കാം എങ്ങനെയുണ്ട്. വെലിമുറയിൽ വെച്ച് ഇവൻ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോയായിരുന്നു. മഹുവ ബാൻഡ്ര എക്സ്പ്രസ്. അവരിപ്പോൾ അവിടെ തിരിച്ച് ഓവർടേക്ക് ചെയ്യണം. ഇപ്പോൾ ബോംബെയിൽ മാത്രം കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പാരലായിട്ട് 2 എക്സ്പ്രസ് ട്രെയിനുകൾ. ഇതിനപ്പുറത്ത് ഈ വഴിക്ക് തൊട്ടപ്പുറത്തൊരു സിംഗിൾ സീറ്റ് ഉണ്ട്. ഡാർക്ക് എന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെയാണ് ഡാർക്ക് എന്ന് വിളിക്കുന്നത്. പൊതുവേ ലെഗ് സ്പേസ് കുറവാണ് ഈ സീറ്റുകളിലെല്ലാം തന്നെ. പിന്നൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്വശത്തൊരു സ്ലാൻഡിങ് ഉണ്ട്. ആ സ്ലാൻഡിങ് അങ്ങനെ കാല് വെക്കാൻ സ്ഥലമില്ല, പ്രത്യേകിച്ച് വിൻഡോ സീറ്റിലിരിക്കുന്നവർക്ക്. ഈ കോച്ചുകളുടെ റൂഫ് പ്രൊഫൈൽ ഡിഫറെൻ്റ് ആണ്. കാര്യം ആൾക്കാർക്ക് നടന്നു പോകാനുള്ള ഗ്യാപ്പ് കൊടുക്കാൻ വേണ്ടി ഒരു മുഴ പോലെ ഉണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ വലിയ വാതിലാണ്, ഡബിൾ ഡോറാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് ഒരുമിച്ച് കയറി ഇറങ്ങുകയൊക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നിൽക്കുന്നവർക്ക് വേണ്ടി അവർക്ക് പിടിക്കാനുള്ള ഗ്രാബ് റെയിൽസും കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കോച്ചാണിത്. പുള്ളിക്കാരൻ അങ്ങനെ തോറ്റു വരാൻ തീരുമാനിച്ചിട്ടില്ല. വാപ്പ് 5 ആയിരുന്നു.
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് വാപ്പ് ഫൈ കാണിക്കുന്നത്. ഇത് ഗോരേഗാവ് സ്റ്റേഷനാണ്. നമ്മുടെ അടുത്ത സ്റ്റോപ്പായ അന്തേരി സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. കുറേ നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൂച്ചയിലും കളിക്കാൻ തുടങ്ങിയിട്ട്. മുകളിലത്തെ സീറ്റിംഗ് ഇങ്ങനെയാണ്. മുകളിലത്തെ സീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ 2ഉം ഒരു സൈഡിൽ 3ഉം 2/3 ആണ് മുകളിലത്തെ സീറ്റിംഗ്. ലെഗ് സ്പേസ് ഒക്കെ കുറവാണ്, വലിയ ലെഗ് സ്പേസ് ഇല്ല. എന്നാലും നമ്മുടെ സാധാരണഗതിയിൽ നമ്മുടെ സെക്കൻഡ് സിറ്റിംഗ് കോച്ചുകളുള്ള പോലത്തെ ലെഗ് സ്പേസ് ആണുള്ളത്. 2/3 സീറ്റിംഗ് ആണ് മുകളിൽ. താഴത്തെ ഡെക്കിൽ 4/1 സീറ്റിംഗ് ആണ്, അതായത് ഒരു സൈഡിൽ 4 പേരും മറ്റേ സൈഡിൽ ഒരാളും. അങ്ങനത്തെയാണ് താഴത്തെ ഡെക്കിലെ സീറ്റിംഗ്. അത് കാരണം മുകളിലും താഴെ നടന്നുകൊണ്ടുള്ള പാസേജ് ഒരേ ലെവലല്ല എന്നുള്ളത് കൊണ്ടാണ്. ലോവർ ഡെക്കിൻ്റെ ഒരു വീഡിയോ കാണിച്ചേക്കാം. ഇതാണ് ലോവർ ഡെക്ക്. നേരത്തെ പറഞ്ഞ പോലെ ഇത് 4/1 സീറ്റാണ്. ഒരു സൈഡിൽ ഒരു സീറ്റും ഇപ്പുറത്തെ സൈഡിൽ 4 പേർക്ക് ഇരിക്കുന്ന സ്ഥലമാണ്. ലോവർ ഡെക്കിൽ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ലഗേജ് വെക്കാൻ സ്ഥലമില്ല. ഇങ്ങനെ ചെറിയ ഷെൽഫുകൾ വന്നിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ സീറ്റിനടിയിലും ലഗേജ് വെക്കാം, അതല്ലാണ്ട് ലഗേജ് വെക്കാൻ സ്ഥലമില്ല. ഇതിൽ ഫാനൊക്കെ നേരെ തലയ്ക്ക് മുകളിലാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ തലയ്ക്ക് ഇടി കിട്ടും. ഇതാണ് ലോവർ ഡെക്ക്. കാര്യങ്ങളും സാധാരണ ഹൈറ്റിൽ നിന്ന് കാണാം. നമ്മുടെ നേരത്തെ കണ്ട വാപ്പ് ഫൈ ഹോൾഡ് മഹുവ ബാൻഡ്ര എക്സ്പ്രസ് ബാൻഡ്ര ടെർമിനസിലേക്കുള്ള ലൈനിലേക്കാണ് കയറി പോകുന്നത്.
ഇവിടെ അകത്തായിട്ടാണ് ബാൻഡ്ര ടെർമിനസ്. റെയിൽവേ ട്രാക്ക് തന്നെയാണ്. ഇനി നേരത്തെ കാണിച്ച ഹാർബർ ലൈൻ ട്രാക്കുകളാണ്. അവ സെൻട്രൽ റെയിൽവേയിലേക്ക് പോകാൻ വേണ്ടി വെസ്റ്റേൺ റെയിൽവേയുടെ മെയിൻ ലൈനുകളെ ക്രോസ് ചെയ്ത് ഇങ്ങേ അറ്റത്തോട്ട്, അതായത് ഈസ്റ്റേൺ സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. ബാൻഡ്ര സ്റ്റേഷൻ. ബാൻഡ്ര അതുപോലെ ബാന്ദ്ര എന്ന് പറയുന്ന സ്ഥലമാണ്. മറാഠിയിലെ വാന്ദ്ര എന്നാണ് പറയുന്നത്. ദാദറിൻ്റെ യാർഡാണ്. ഇതിന് തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് ട്രാക്ക് കാണാൻ പറ്റില്ല, പക്ഷേ ഇത് OH കാണാൻ പറ്റും. അത് സെൻട്രൽ റെയിൽവേ ട്രാക്കാണ്. അപ്പുറത്തുള്ള സെൻട്രൽ റെയിൽവേ ട്രാക്കാണ്. ഇപ്പുറത്തുള്ളത് നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന വെസ്റ്റേൺ റെയിൽവേ. സെൻട്രൽ റെയിൽവേയുടെ പരേൽ സ്റ്റേഷനാണ് കാണുന്നത്. സെൻട്രൽ റെയിൽവേയുടെ പരേൽ സ്റ്റേഷൻ ഈക്വലൻ്റ് ആയിട്ട് വെസ്റ്റേൺ റെയിൽവേയുടെ ലോവർ പരേൽ സ്റ്റേഷനാണ്. പരേലിൽ സെൻട്രൽ റെയിൽവേയുടെ വലിയൊരു വർക്ക്ഷോപ്പൊക്കെ ഉണ്ട്. അങ്ങനെ സെൻട്രൽ റെയിൽവേ എൻ്റെ വഴിക്ക് പോവാം. ഇനി ഈ ട്രാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടില്ല. ഇങ്ങനെ ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പാരലായിട്ട് ഓടാറുണ്ട്, അത്രേ ഉള്ളൂ. അല്ലെങ്കിലും സെൻട്രൽ റെയിൽവേയും വെസ്റ്റേൺ റെയിൽവേ എവിടെയും കണ്ടുമുട്ടാറില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ്റർചേഞ്ചബിൾ അല്ല. മഹാലക്ഷ്മി സ്റ്റേഷൻ കടന്നു. മഹാലക്ഷ്മിയിലുള്ള റെയിൽവേ വർക്ക്ഷോപ്പാണ് കാണുന്നത്. EMA കാർ ഷെഡാണിത്. നമ്മളിപ്പോൾ സബർബൻ ട്രാക്കുകളിൽ നിന്ന് വിട്ട് മെയിൻ ലൈൻ ട്രാക്കിലേക്ക് നേരെ കയറിയിരിക്കുകയാണ്. മുംബൈ സെൻട്രൽ ടെർമിനസിലോട്ട് കയറാനാണ്. മുംബൈ സെൻട്രൽ ടെർമിനസിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ട്രെയിൻ. ഇപ്പോൾ റൈറ്റ് സൈഡിലുള്ളതെല്ലാം സബർബൻ ട്രാക്കുകളാണ്. അങ്ങനെ മുംബൈ സെൻട്രൽ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മൾ. ഒരു WDS 6AD ഏതോ ഒരു റേക്കിന് ഷണ്ട് ചെയ്യുന്നുണ്ട്. ഡബിൾ ഡെക്കറുള്ള മറ്റൊരു റേക്കാണ് വത്സാഡ് മുംബൈ സെൻട്രൽ ഫാസ്റ്റ് പാസഞ്ചർ. ഇതിനാണ് പിന്നെ ഡബിൾ ഡെക്കർ കോച്ചുള്ളത്.
ഇന്ത്യയിലെ നോൺ AC ഡബിൾ ഡെക്കർ കോച്ചുള്ള 2 ട്രെയിനുകളാണ് ഇവ രണ്ടും. അപ്പോൾ സുഹൃത്തുക്കളെ, വെൽക്കം ടു മുംബൈ സെൻട്രൽ. ട്രെയിൻ ലേറ്റാണ്, 10 മണിയായി. 9:50 എത്തണ്ടായിരുന്നു. ഇതാണ് നമ്മൾ യാത്ര ചെയ്ത കോച്ച്. പെട്ടെന്ന് ഫ്രണ്ടിൽ പോയി ലോക്കോ ഏതാ നമുക്ക് നോക്കാം. ഇതാണ് മുംബൈ സെൻട്രൽ ടെർമിനസ്. തൊട്ടപ്പുറത്ത് ലോക്കൽ ട്രെയിനിൻ്റെ സ്റ്റേഷൻ വേറെയാണ്. ഇത് ടെർമിനസ് സ്റ്റേഷനാണ്. നമ്മളങ്ങനെ ഫ്രണ്ടിലെത്തി. ഇതാണ് നമ്മളെ കൊണ്ടുവന്ന ലോക്കോ 25028. വൽസാഡിൻ്റെ വാബ് 4 ആണ്. ഈ ട്രെയിന് സാധാരണ ഇതിൽ വാബ് 7ഉം വാബ് 5 കിട്ടുന്നത്. നമുക്ക് ഇന്ന് ഒരു വാബ് 5 ഹോൾഡ് ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. ഇന്ന് കിട്ടുമെന്ന് ചെറുതായിട്ട് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് സംഭവിച്ചില്ല. പകരം നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന വാബ് 4 ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലോക്കോ വാബ് 4 ഈ 25028 വൽസാഡ് ഷെഡിൻ്റെ. ഇതോടുകൂടി ചെറിയ യാത്രയോട് അവസാനിക്കാം. ബോംബെ സെൻട്രൽ സ്റ്റേഷൻ പുറത്തുനിന്ന് നമ്മൾ കാണിക്കാം, എന്നിട്ട് ക്ലോസ് ചെയ്യാം. എന്നാൽ നമുക്ക് വേഗം പുറത്തേക്ക് പോകാം. ഇതാണ് മുംബൈ സെൻട്രൽ സ്റ്റേഷൻ്റെ മെയിൻ വെയിറ്റിംഗ് ഹാള്. 5 പ്ലാറ്റ്ഫോമാണുള്ളത്. നമ്മുടെ പ്ലാറ്റ്ഫോം 3-ലായിരുന്നു വന്നത്. സോ വെൽക്കം ടു മുംബൈ സെൻട്രൽ. ഇതാണ് മുംബൈ സെൻട്രൽ സ്റ്റേഷൻ. സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് സ്ഥലമുള്ള കാര്യം ഇവിടെ മെട്രോയുടെ വർക്ക് നടക്കുകയാണ്. അപ്പോൾ ഈ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ മുംബൈ സെൻട്രലിൽ എത്തുന്നതോടുകൂടി നമ്മൾ യാത്ര അവസാനിക്കുകയാണ്. ഈ യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നെയും വിചാരിക്കുന്നു. നിങ്ങളുടെയൊക്കെ കമൻസ് രേഖപ്പെടുത്തണം, ഫീഡ്ബാക്ക് തരണം. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് തീർച്ചയായിട്ടും കാണാം. അതുവരേക്കും ബൈ.